വാഹന അപകടത്തെ തുടർന്ന് കുറ്റക്കാരനാണെന്ന് വിധിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുന്ന പാലക്കാട് കുത്തനൂർ സ്വദേശിയായ യുവാവിന്റെ മോചനം വൈകുന്നു. നഷ്ടപരിഹാരത്തിന് ആവശ്യമായ 54 ലക്ഷം രൂപ കണ്ടെത്താൻ നിർധനരായ കുടുംബത്തിന് കഴിയാത്തതാണ് പ്രമോദിന്റെ മോചനത്തിന് തടസ്സം നിൽക്കുന്നത്. സൗദി അറേബ്യയിലെ ബുറൈദയിൽ സൗദി സ്വദേശി വാഹനാപകടത്തിൽ മരിക്കാൻ കാരണക്കാരനായതിന്റെ പേരിൽ ജയിലിലായ യുവാവാണ് 9 മാസമായി മോചനം കാത്തു കഴിയുന്നത്. സൗദിയിൽ ഡ്രൈവറായിരുന്നു പാലക്കാട് കുത്തനൂർ പനിക്കുളം വീട്ടിൽ പ്രമോദ്. കഴിഞ്ഞ വർഷം April 28 റോഡരികിൽ നിർത്തിയിട്ടിരുന്ന പ്രമോദിന്റെ വാഹനത്തിൽ മറ്റൊരു വാഹനമിടിച്ച് സൗദി സ്വദേശി മരിച്ചിരുന്നു. എതിർദിശയിലാണ് പ്രമോദ് വാഹനം നിർത്തിയതെന്ന് കണ്ടെത്തിയതോടെ മരിച്ചയാളുടെ കുടുംബത്തിന് 3 ലക്ഷം ദിനാർ നൽകാൻ സൗദി കോടതി ഉത്തരവിടുകയായിരുന്നു. 3 ലക്ഷം ദിനാറിന് തുല്യമായ 54 ലക്ഷം രൂപ ഉണ്ടാക്കണമെന്ന ആവശ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് രോഗിയായ അച്ഛനും അമ്മയും ഭാര്യയും 2 മക്കളും അടങ്ങുന്ന പ്രമോദിന്റെ കുടുംബം. സഹായിക്കാന്ന് പറയല്ലാണ്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. MPക്കും MLAക്കും പ്രവാസികാര്യ മന്ത്രിക്കുമെല്ലാം പ്രമോദിന്റെ കുടുംബം പരാതി നൽകിയെങ്കിലും ഇതുവരെ പറയത്തക്ക പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. ജനസമ്പർക്ക പരിപാടിക്കായി മുഖ്യമന്ത്രി നവംബറിൽ പാലക്കാടെത്തിയപ്പോൾ പ്രമോദിന്റെ കുടുംബം നേരിൽ ചെന്ന് കണ്ടിരുന്നു. ആവശ്യമായത് ചെയ്യാമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പു നൽകിയ പ്രതീക്ഷയും ഇപ്പോൾ ഈ കുടുംബത്തിന് കൈമോശം വന്നിരിക്കുകയാണ്. ഞാൻ എല്ലാവിടെയും പോയി ഒക്കെ കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, വയലാർ രവിക്ക് കൊടുത്തിട്ടുണ്ട്, അച്യുതാനന്ദ വീട്ടിൽ 2 പ്രാവശ്യം പോയി. ഏറെ പ്രതീക്ഷ അർപ്പിച്ച മുഖ്യമന്ത്രിയും കൈയൊഴിഞ്ഞതോടെ പ്രമോദിന്റെ മോചനത്തിന് ഇനി ആരെ സമീപിക്കുമെന്നറിയാതെ കുഴയുകയാണ് ഈ കുടുംബം. CK രാജീവൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.